ഹലോ ഫ്രണ്ട്സ്, ഏഞ്ചലേവരുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോ ചിക്സുകൾ വിരിഞ്ഞു കഴിഞ്ഞ് സെൽഫ് ഫീറ്റിംഗ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പാടില്ലാത്തത്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഒന്ന് രണ്ട് സംശയങ്ങൾ വെച്ചിരുന്നു. ഒന്ന് രണ്ട് വീഡിയോ ആയിട്ട് അവർ നമുക്ക് സെൻഡ് ചെയ്തത്. അപ്പം അതിൻ്റെ കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ടേമിഡാക്കാൻ ബേഡുകളെ എടുക്കണ ഏജ്, എത്ര ദിവസം പ്രായമുള്ള ചിക്കനാണ് നമ്മൾ ടേമിഡാക്കാൻ എടുക്കുന്നത്, അതുപോലെ കറക്റ്റായിട്ട് ടേമിഡാക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അതിനെക്കുറിച്ചുള്ള കുറച്ച് ആൾക്കാർക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് കുറച്ച് സംശയങ്ങൾ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ നമുക്ക് മെസ്സേജ് വിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് വിടുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അവർ ഈ ഒരു 2-3 പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിരുന്നു, ഈ ഒരു സെയിം കാര്യം തന്നെ 2-3 പേര് ചോദിച്ചു. പിന്നെ ഒരു ഫസ്റ്റ് ഞാൻ പറയാൻ പോണ കാര്യം വെച്ചാൽ ആ ബേഡ് ആ ഒരു ചിക്ക് ഡെത്തായ കാര്യങ്ങളാണ്. അപ്പം അതുപോലത്തെ ഒരു അനുഭവം നമുക്ക് ഏവിയറിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോനെ എടുത്തിട്ടാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ തുടക്കക്കാരുടെ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫുള്ള് വാച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുണ്ടായ ഒരു അനുഭവം പുള്ളി എനിക്ക് സെൻഡ് ചെയ്ത് തന്നു വീഡിയോ. അപ്പോൾ അതിൽ തന്നെ തുടങ്ങാമാണ്. നമ്മളെല്ലാവരും പല ടൈപ്പ് ബ്രീഡിംഗ് ബോക്സാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹോറിസോണ്ടൽ ബ്രീഡിംഗ് ബോക്സ്, അതുപോലെ തന്നെ വെർട്ടിക്കൽ ബ്രീഡിംഗ് ബോക്സ്. അതിൽ ഈ ഹോറിസോണ്ടൽ ബ്രീഡിംഗ് ബോക്സ് വെക്കണവർ തീർച്ചയായിട്ടും ഈ വീഡിയോ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ. ഈ കാണുന്ന വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് വിട്ടു തന്ന വീഡിയോ ആണ്. അപ്പോൾ പുള്ളിക്കൊരു ഉണ്ടായൊരു അനുഭവമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള ചിക്ക് ഇങ്ങനെ ഡെത്തായി. അപ്പോൾ അതിനെക്കുറിച്ചൊരു പുള്ളി നമ്മളടുത്ത് സംശയം ചോദിച്ചു. അപ്പോൾ നമ്മളൊരു ആ ഒരു സംഭവം തന്നെ നമ്മുടെ ഇവരിലുണ്ടായി. നമ്മത് സേവ് ചെയ്ത് ചിക്കന പുള്ളിക്കത് ഡെത്തായി. അപ്പോൾ മറ്റുള്ളവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാതിരിക്കുകയാണ് ഞാനൊരു വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്തത്. ഇപ്പോൾ വെർട്ടിക്കൽ ബ്രീഡിംഗ് ബോക്സ് വെക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ കുറവായിരിക്കുള്ളൂ. പക്ഷേ ഹോറിസോണ്ടൽ ബ്രീഡിംഗ് ബോക്സ് വെക്കുന്നിടത്ത് പ്രശ്നങ്ങളുണ്ടാവാം. അപ്പം എനിക്ക് ഇതുവരെ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇതൊരു ആദ്യത്തെ ഒരു അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പോൾ എന്താ അങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോറിസോണ്ടൽ ബ്രീഡിംഗ് ബോക്സ് നീളത്തിലാണ് നിൽക്കുന്നത്. സ്ഥലങ്ങളുണ്ടാവും ബേഡുകൾക്ക്. അപ്പം അങ്ങനെ സ്ഥലങ്ങളുണ്ടാകുമ്പോൾ ബേഡുകൾ എഗ്ഗ് ചെയ്യണ രീതി നിങ്ങൾക്കറിയാമല്ലോ. 1-2 ബേഡുകൾ എഗ്ഗ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റിട്ട് എഗ്ഗുകൾ വിരിയാൻ എഗ്ഗ് വിരിയാനുള്ള ടൈമായി കഴിഞ്ഞാൽ ഫസ്റ്റിട്ട് എഗ്ഗുകൾ വിരിഞ്ഞ് ചിക്സുകൾ തെന്നി മാറും. അതായത് ഹൊറിസോണ്ടൽ ബ്രീഡിംഗ് ബോക്സ് ആകുമ്പോൾ സ്ഥലങ്ങളുണ്ടാവും, മറ്റേ വെർട്ടിക്കൽ പോലെയല്ല. അപ്പോൾ തെന്നി മാറും. ഒരു ബൈ ചാൻസ് അങ്ങനെ തെന്നി മാറിക്കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരൻസ് ഫീമെയിൽ ബേഡ് അടയിരിക്കണത് എപ്പോഴും എഗ്ഗുള്ള സ്ഥലത്താണ് അടയിരിക്കണത്. ഫീമെയിൽ ബേഡിന് കൊത്തിയെടുത്ത് ചിക്സുകളെ കൊണ്ടുവന്ന് എഗ്ഗിൻ്റെ പട്ടിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ സന്ദർഭങ്ങളിൽ ബേഡുകളുടെ ചിക്ക് തെന്നി ഇങ്ങനെ ലെവലായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ തെന്നി ആ ബേഡുകൾ വേറെ സ്ഥലത്ത് പോയി കിടക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ചിക്ക് ഡെത്തായിരിക്കുന്നത്. അപ്പോൾ ആ ബേഡിന് കിടക്കണ ആ പൊസിഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ബേഡുകളിലെ കറക്റ്റായിട്ട് ചൂട് കിട്ടിയില്ലെങ്കിൽ ചിക്സുകൾ കഴിക്കണ ആഹാരം ദഹിക്കാതെ ചിക്കുകൾ ചത്തുപോകും. ആഹാരം ഉണ്ടാവും, പക്ഷേ ഡെത്താവും. ഇപ്പോൾ പുള്ളിയും പറയുന്നുണ്ട് ഫീഡ് ചെയ്തിട്ടുണ്ട് പേരൻസ്, പക്ഷേ കുഞ്ഞ് ഡെത്തായിപ്പോയി. അപ്പോൾ അതാ ഒരു സന്ദർഭങ്ങളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൊറിസോണ്ടൽ ബ്രീഡിംഗ് ബോക്സ് ആകുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഒരു ബൗണ്ടറി ആയിട്ട് തിരിക്കുക. അതായത് ഒരു ഹബ്ബ് പോലെ ഉണ്ടാക്കുക. അതല്ലെങ്കിൽ ഒരു ചെറിയൊരു തൊട്ടിൽ പോലെ, ഒരു കൊട്ട പോലെ എസ്റ്റിമേറ്റിൽ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക. അങ്ങനെ ഇടുമ്പോൾ ചിക്സുകൾ തെന്നി പോകില്ല. ആ ഒരു കുഴിയിൽ തന്നെ കിടക്കും. ഒരു കുഴിഭാവമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തെന്നിപ്പോവില്ല. അങ്ങനെ വെക്കണം. അതല്ലെങ്കിൽ ഇതുപോലെ ഡെയിലി നമ്മൾ നോക്കണം ചിക്സുകൾ എവിടെ കിടക്കണത് ചെക്ക് ചെയ്യണം. അപ്പോൾ ചിക്കുകൾ എപ്പോഴും എഗ്ഗുകളും എഗ്ഗുകളുടെ കൂടുതൽ കിടക്കണമെന്നുണ്ടെങ്കിൽ പേരൻസ് ഒന്ന് അടയിരിക്കും. അപ്പോൾ ആ ഒരു ചൂട് അവർക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ എൻ്റെ ഇവരിൽ ഇങ്ങനെ സംഭവം ഉണ്ടായി. ഞാൻ അത് കറക്റ്റായിട്ട് കണ്ട് ആ ഒരു നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ അതേ അനുഭവം തന്നെ എനിക്കുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ബ്രീഡിംഗ് ബോക്സിൻ്റെ സെൻറ്ററിൽ ഒരു ഹബ്ബ് പോലെ സെറ്റ് ചെയ്ത് ചിക്സുകൾ ഇപ്പുറത്തേക്ക് വരാണ്ടിരിക്കാൻ, തെന്നിപ്പോകാതിരിക്കാൻ സെറ്റ് ചെയ്ത് ചിക്കനെടുത്ത് അതിൻ്റെ എഗ്ഗിൻ്റെ കൂടെ വെച്ച് അപ്പോൾ ചിക്കൻ എനിക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹൊറിസോണ്ടൽ ബ്രീഡിംഗ് ബോക്സ് ആകുമ്പോൾ ശ്രദ്ധിക്കുക. പല കാരണത്താൽ ചിക്സുകൾ ഇങ്ങനെ ഡെത്താകാം. അതിലൊരു കാരണമാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ തന്നെ
പേരൻസ് ആ ഡോറിൻ്റെ അവിടെ നിന്ന് പേരൻസ് കയറുന്ന ഹോൾ അതിൻ്റെ താഴെയാണ് ഈ ചിക്സുകൾ കിടക്കുന്നുണ്ടെങ്കിൽ ചവിട്ടുകൊണ്ടും ചിക്ക് ചത്തുപോകാം. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക എല്ലാവരും. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചത് ചിക്സുകൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, അത് കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് സെൽഫ് ഫീറ്റിംഗ് ആണ ഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ മറ്റേ ഇത് കാണുന്നതിന് മുമ്പ് മറ്റോ വീഡിയോ എടുത്ത് കണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഈസിയാവും. ചിക്സുകൾ വിരിഞ്ഞ് ഏകദേശം ഒരു 45 ദിവസം ആകുമ്പോൾ നമുക്ക് ചിക്സുകൾ സെൽഫ് ഫീറ്റിംഗ് ആവും. ആ ടൈമിന് നമുക്ക് ചിക്സുകളെ പേരൻസിൻ്റെ അടുത്ത് എടുത്ത് മാറ്റണം. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പേരൻസ് തന്നെ ചിക്സുകളെ കൊന്നുകളെ അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സെൽഫ് ഫീറ്റിംഗ് ടൈമെന്ന് ഇപ്പോൾ ബേഡുകൾ അതിൻ്റെ ചിക്സുകൾ പുറത്തിറങ്ങി ബ്രീഡിംഗ് ബോക്സിൽ നിന്ന് ഇറങ്ങി തന്നെ നമ്മുടെ സീഡ് മിക്സിൻ്റെ ബോക്സിൽ നിന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ തുടങ്ങി ഏകദേശം ഒരു വീക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബേഡുകളെ ചിക്സുകൾ എടുത്ത് മാറ്റണം. പിന്നെ പേരൻസിൻ്റെ കൂടെ ഇടരുത് വേണം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ അറ്റാക്ക് ചെയ്യും, പേരൻസ് അറ്റാക്ക് ചെയ്യും. അവർ സ്വയം ഭക്ഷണം തിന്നാനായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പേരൻസ് ഫീഡ് ചെയ്യില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു 3-4 ചിക്സുകൾ ആ കൂട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഡിസ്റ്റർബ് ആവും. അപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് വരുമ്പോൾ അവർ അറ്റാക്ക് ചെയ്യും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ എടുത്ത് മാറ്റണം. അതുപോലെ തന്നെ ചിക്സുകൾ നമ്മൾ മാറ്റാൻ നേരത്ത് അവർക്ക് കൊടുക്കേണ്ട ഫുഡുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് കൊടുക്കാം, അതുപോലെ തന്നെ സ്പ്രൗട്ട് കൊടുക്കാം. അതിൽ നമുക്ക് പെല്ലറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന പെല്ലറ്റ് എന്ന് വെച്ചാൽ സെറ്റാക്കസിൻ്റെ പെല്ലറ്റാണ്, ഹൈ പ്രോട്ടീൻ സെറ്റാക്കസിൻ്റെ പെല്ലറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2 പെല്ലറ്റ് കൊടുക്കാറുണ്ട്, വെറ്റാഫാമിൻ്റെയും കൊടുക്കാറുണ്ട്. മാറ്റിയാണ് കൊടുക്കുന്നത്, ഒരേ പെല്ലറ്റിനെയും കൊടുക്കില്ല. അപ്പം ഇന്ന് വെറ്റാഫാമിൻ്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ സെറ്റാക്കസിന് കൊടുക്കും. രണ്ടും എനിക്ക് നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ സീഡ് മിക്സ് കൊടുക്കാമായിരിക്കും, നല്ല സീഡ് മിക്സ്. അതായത് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഗ്രാവോട സീഡ് മിക്സാണ് കൊടുക്കുന്നത്. 9111 ആ നമ്പർ ആഫ്രിക്കൻ ലവേഴ്സിനായിട്ട് വന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ബേഡുകളെ എല്ലാവരും ബേഡുകളെ പിടിച്ച് ഫ്ലൈയിങ് കേജിലിടും. ഈ സെൽഫ് ഫീറ്റിംഗ് ആയിട്ടുള്ള ചിക്കനെടുത്തിട്ട് ഫ്ലൈയിങ് കേജിലിടും. ഫ്ലൈയിങ് കേജിൽ നമ്മൾ ബേഡുകൾ ഇടരുത്. അതായത് ഒരു 3 അടി നീളം മാക്സിമം ഇടാൻ പറ്റിയ കേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്സുകൾ ഇടാൻ പറ്റിയ കേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 അടി നീളം 2 അടി ഹൈറ്റ് 2 അടി വീതി. അതാണ് ചൈന കേജ്. അങ്ങനെ ചൈന കേജ് വരുന്നുണ്ട്, അതിലിടാം. അല്ലാതെ നമ്മൾ വലിയ കേജിലിടണമെന്നുണ്ടെങ്കിൽ അവർ ചിക്സുകളാണ്. ഏകദേശം 45 ദിവസം കഴിഞ്ഞിട്ടുള്ള ചിക്കുകളാകുമ്പോൾ അവർക്ക് പറക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ ഇഞ്ചുറി പറ്റും ബേഡുകൾക്ക്. അപ്പോൾ അവരെ ഹെൽത്ത് റെഡിയാണവർ. അതായത് ഒരു 6 മാസം ആകുമ്പോൾ ബേഡുകൾ നല്ല രീതിയിൽ പറക്കാനും സെറ്റൊക്കെ ആവും. ആ ടൈമിന് നമ്മൾ വലിയ ഫ്ലൈയിങ് കേജിലേക്ക് മാറ്റുക. ആ ടൈമിന് നമുക്ക് പെയർ സെറ്റാക്കാനുള്ള രീതിയിൽ ഏതൊക്കെയാണ് പെയർ ആക്കേണ്ടതെന്ന് നോക്കിയിട്ട് DNA എടുത്തിട്ട് അങ്ങനെ ഒരുമിച്ചിടാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് ഡിഫറെൻറ്റ് ലൈനേജ് ബേഡുകളാകുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ സെലക്ട് ചെയ്ത് DNA പ്രകാരം നമുക്ക് ഫ്ലൈയിങ് കേജിലിടാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഏവിയറിൽ ഞാൻ ചെയ്യണ കാര്യങ്ങൾ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതാണ് സെൽഫ് ഫീറ്റിംഗ് ആയ ടൈമിൽ ബേഡുകളെ ചെയ്യേണ്ട കാര്യങ്ങൾ. ഫുഡുകൾ, അതുപോലെ തന്നെ ഫ്ലൈയിങ് ഇടുന്ന സംഭവങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്സുകൾ സെൽഫ് ഫീറ്റിംഗ് ആകണം. അപ്പോൾ നമുക്ക് വാച്ച് ചെയ്യണം. ബേഡുകൾ ചിക്സുകൾ സീഡ് മിക്സ് കഴിക്കൊണ്ടാന്ന് നമ്മൾ വാച്ച് ചെയ്യണം. എന്നിട്ട് കഴിക്കാൻ തുടങ്ങിയൊരു 1 വീക്ക് കഴിഞ്ഞ് നമുക്ക് ബേഡുകൾ മാറ്റണം. ഇതുപോലെ ഞാൻ പറഞ്ഞൊക്കെ ആ 3 അടി നീളം 2 അടി ഹൈറ്റ് 2 അടി വീതിയുള്ള ചൈന കേജിലിടുക ഒരു 6 മാസം. അതിനുശേഷം നമുക്ക് ഫ്ലൈയിങ് കേജിലേക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയതാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. ഗോതമ്പ് ഒഴിവാക്കുക. ഒരു 3 മാസം കഴിഞ്ഞിട്ട് ചിക്സുകൾ കൊടുക്കുക. ഈ ഗോതമ്പ് കുതിർത്ത് കൊടുക്കും ആൾക്കാർ, പക്ഷെ അത് ദഹനത്തിന് പ്രശ്നം വരും. അപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞ് ഗോതമ്പ് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ചോദ്യമാണ്, എങ്ങനെയാണ് ബേഡുകൾ ടേമഡ് ആക്കുന്നത്? അത് ഏതൊക്കെ സമയത്താണ് ഫുഡുകൾ കൊടുക്കുന്നത്, എത്ര നേരം ഫുഡുകൾ കൊടുക്കണം, അതുപോലെ ഏത് പ്രായത്തിലാണ് ചിക്സുകൾ എടുക്കേണ്ടത് ടേമഡ് ആക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഏവിയറിൽ കുറച്ച് ബേഡുകളെ ടേമഡ് ആക്കാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ആവശ്യപ്പെട്ടിട്ടാണ്. അവർക്ക് ടേമഡ് ആക്കിയ ബേഡുകളെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തേക്കാണ് കുറച്ച് ബേഡുകളെ. അപ്പോൾ ബേഡുകൾ ടേമഡ് ആക്കാൻ നമ്മൾ അതിൻ്റെ പ്രായം ഇമ്പോർട്ടൻ്റ് ആണ്. ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ പല പേരൻസ് പല രീതിയിലാണ് ബേഡുകൾ ഫീഡ് ചെയ്യണത്. അപ്പോൾ അതനുസരിച്ചിരിക്കും ബേഡുകളുടെ ഹെൽത്ത്. ചില ബേഡുകൾ നേരത്തെ സൈസാവും, ചില ബേഡുകൾ കുറച്ച് താമസിച്ചേ ആവുള്ളൂ. അത് എടുക്കുന്ന ടൈം
ദിവസം കൂടിപ്പോയാലും ടൈമിഡ് ആക്കാൻ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഏകദേശം ഒരു 15-20 ദിവസത്തിനുള്ളിൽ നമുക്ക് ചിക്സുകൾ എടുത്ത് ടൈമിഡ് ആക്കാൻ എടുക്കാം. അതിൻ്റെ പഫ് ഫെതേഴ്സ് വന്ന് അതുപോലെ കുറ്റിത്തൂവലൊക്കെ വന്ന ടൈമിന് എടുക്കണം. അപ്പോൾ ആ ടൈമൊക്കെ ആകുമ്പോൾ അതിനോട് താമസിച്ചിട്ടുണ്ടെങ്കിൽ ടൈമിഡ് ആവില്ല ചിക്സുകൾ. അതുപോലെ തന്നെ ഒരുപാട് നേരത്തെ എടുത്താലും നമുക്കത് ബുദ്ധിമുട്ടാവും. കാരണം വെച്ചാൽ അതിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു കുറ്റിത്തൂവൽ പരിപാടിന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് കെയർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നാളെയാണ് നമ്മൾ ബേഡുകളെ ടൈമിഡ് ആക്കാൻ ഫീഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ നമ്മൾ ഒരു ബ്രീഡിംഗ് ബോക്സ് ഞാനിവിടെ ചെയ്യണമെന്ന് വെച്ചാൽ ബ്രീഡിംഗ് ബോക്സ് എടുത്ത് അതിൻ്റെ അകത്ത് എസ്റ്റിമേറ്റിലിട്ട് ചിക്സുകളെ എടുത്ത് ഒരുമിച്ചാണ് ഫീഡ് ചെയ്യണത്. അപ്പോൾ ഒരുമിച്ച് ഇടുന്ന ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചൂടുകൾ ഒരുമിച്ച് കിടക്കുമ്പോൾ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മൾ രാവിലെ ഫീഡ് ചെയ്യണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ബേഡുകൾ എടുത്ത് വെച്ച് അതിൻ്റെ ക്രോപ്പിലെ ഫുഡ് നാളെ രാവിലെ ആകുമ്പോൾ ഫുള്ള് പറ്റും. ആ ടൈമിൽ നമ്മൾ ഫീഡ് കൊടുക്കണം. ഹാൻഡ് ഫീഡ് ഒരു ഫസ്റ്റ് കൊടുക്കുമ്പോൾ നേർപ്പിച്ച് കൊടുക്കണം. അതായത് വെള്ളം കൂട്ടി ഫീഡ് ചെയ്യണം. അത് ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേഡുകളൊന്ന് നിർത്തി അവരെ ഒന്ന് ആക്റ്റീവ് ആക്കിയിട്ട് ഫീഡ് ചെയ്യണം. അതായത് നമ്മുടെ റൈറ്റിൽ നിന്ന് അവരുടെ റൈറ്റിലേക്ക് ഫീഡ് ചെയ്യുക. ഫസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ സ്ലോയിലി ഫീഡ് ചെയ്യുക, പതിയെ കൊടുക്കുക. അതുപോലെ തന്നെ ഫുള്ള് ഫില്ലാക്കി ബേഡുകൾക്ക് ഒരിക്കലും ഫീഡ് ചെയ്യരുത്. ചെറിയൊരു വിശപ്പുണ്ടാവണം അവർക്ക്, അങ്ങനെ ഫീഡ് ചെയ്യുക. അതുപോലെ ഫസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ഇച്ചിരി വെള്ളം കൂട്ടി ഫീഡ് ചെയ്യുക. ആദ്യം വരി നമ്മുടെ അടുത്ത് മേടിക്കണമെന്നില്ല, പിന്നീട് അത് അവർ മേടിച്ചോളും. ഒരു 2 ദിവസം കഴിഞ്ഞ് ബേഡുകൾ തന്നെ മേടിച്ചോളും. അപ്പോൾ ഞാനിവിടെ ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ സിറിഞ്ചിനാണ് ഫീഡ് ചെയ്യണത്. ഇപ്പോൾ ബേഡുകൾ ആക്റ്റീവാണ്, അവർ തന്നെ ചോദിച്ച് മേടിക്കും ഫീഡ്. പിന്നെ ഏകദേശം ഒരു സാധാരണ മറ്റുള്ള ബേഡുകളൊക്കെ ഒരു 10-45 ദിവസം പേരൻസ് ഫീഡ് ചെയ്യണമെങ്കിൽ ഒരു 10-45 ദിവസത്തിനുള്ളിൽ ബേഡ് സെൽഫ് ഈറ്റിംഗ് ആവും. പക്ഷെ നമ്മ ഇങ്ങനെ ഫീഡ് ചെയ്യണോണ്ട് ഏകദേശം ഒരു 10-30 ദിവസം കൊണ്ട് ബേഡ് സെൽഫ് ഈറ്റ് ആവും. സെൽഫ് ഈറ്റ് ആകുമ്പോൾ നമ്മളിത് കുറച്ച് കൊണ്ടുവരണം. അപ്പോൾ ആദ്യം ഒരു 3 പ്രാവശ്യം നമ്മൾ ഫീഡ് ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഒരു 8 മണിക്ക് ഫീഡ് ചെയ്യും. അതിനുശേഷം പിന്നെ ഒരു ഉച്ചക്ക് ഒരു 1 മണിക്ക് ഫീഡ് ചെയ്യും. അതിനുശേഷം പിന്നെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ വൈകിട്ട് ഫീഡ് ചെയ്യും. 3 പ്രാവശ്യം ഫീഡ് ചെയ്യണം. അപ്പോൾ അതിനുശേഷം നമുക്കത് കുറച്ച് കൊണ്ടുവരിക. ഇപ്പോൾ 3 പ്രാവശ്യം ഹാൻഡ് ഫീഡിങ് എന്നുള്ളത് 2 പ്രാവശ്യം വെക്കുക. അത് കഴിഞ്ഞ് 1 പ്രാവശ്യം വെക്കുക. അതിനുശേഷം നമ്മൾ ഫീഡ് മിക്സ് മറ്റുള്ള ഫുഡുകളൊക്കെ അവരെ പരിചയപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ അവർ സെൽഫ് ഈറ്റിംഗ് ആയി ടൈമിഡ് ആവും. അപ്പോൾ അതൊക്കെയാണ് ടൈമിഡ് ആക്കാനുള്ള ചിക്സുകളെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 3 കാര്യത്തെക്കുറിച്ച് സംസാരിച്ച്, അപ്പോൾ അത് സബ്സ്ക്രൈബേഴ്സ് വിട്ട ചോദ്യത്തിനുള്ള ഉത്തരവാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം നല്ലൊരു വീഡിയോയുമായി. അപ്പോൾ എല്ലാവർക്കും ബൈ.